തന്താനാനേ താനേ തനനാനേ താനേ തന്താനേ താനേ നാനീനോ തനനാനേ താനേ നാനീനോ താനേ താനേ നാനീനോ. എന്നെ മനസ്സിലായോ? ഞാനാണ് പമ്പ. പമ്പാ നദി. ദക്ഷിണ ഗംഗ എന്നും ദക്ഷിണ ഭഗീരഥി എന്നും എനിക്ക് പേരുണ്ട്. പെരിയാറും ഭാരതപ്പുഴയും കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഞാനാണ്. പുളിച്ചി മലയിലാണ് എൻ്റെ ജനനം. പശ്ചിമഘട്ടത്തിലെ പീരുമേട് മലനിരകളിലാണ് ഇപ്പറഞ്ഞ പുളിച്ചിമല. പിന്നെ അവിടെ നിന്നും ഒഴുകിയും തഴുകിയും ചാടിയും പരന്നും ഞാൻ ഒഴുകും. ഇടുക്കിയിലൂടെ, പത്തനംതിട്ടയിലൂടെ, ആലപ്പുഴയിലൂടെ, പിന്നെ ഞാൻ വേമ്പനാട്ട് കായലിലും അറബിക്കടലിലും ചെന്നു തൊടും. അതിനിടയിൽ മണിമലയാറും അച്ഛൻ കോവിലാറും എൻ്റെ കൈ പിടിക്കും. കൂടാതെ അനേകം സുന്ദരമായ കാട്ടരുവികളും നിരവധി നീർച്ചാലുകളും എന്നെ വന്നു തൊടും. പമ്പാ ത്രിവേണിയിൽ വെച്ച് കക്കിയാറും ഞണുങ്ങാറും എൻ്റെ ചങ്ങാതിമാരാകും. സഹ്യപർവ്വത നിരകളിലെ 288 കൈവഴികളുടെ ശക്തിയുണ്ടെനിക്ക്. എൻ്റെ പവിത്രമായ സമ്മാനമാണ് വേമ്പനാട് കായൽ. നിങ്ങളിൽ സാഹസികരായ ചിലരുണ്ടാവും. അവർക്ക് എൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് സ്വാഗതം. നിത്യഹരിത വനങ്ങളാണ് അവിടം. വംശനാശ ഭീഷണി നേരിടുന്ന കരിങ്കുരങ്ങ്, മലയണ്ണാൻ, മലമുഴക്കി വേഴാമ്പൽ തുടങ്ങിയ ധാരാളം പക്ഷികളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രം. അപൂർവമായി കാണപ്പെടുന്ന നിറംപല്ലി, കരിമരം, നീലക്കൊടുവേലി, വെള്ള അകിൽ, ഈട്ടി തുടങ്ങിയ വൃക്ഷങ്ങൾ തഴച്ചു നിൽപ്പുണ്ട്. എൻ്റെ മുകൾ പരപ്പിന് താഴെ മറ്റൊരു ജീവിതമുണ്ട്, മത്സ്യങ്ങളുടെ ജീവിതം. വിഭിന്നങ്ങളായ 79ൽ പരം മത്സ്യസമ്പത്തിനെ ഞാൻ ഉള്ളിൽ പേറുന്നുണ്ട്. എൻ്റെ തീരപ്രദേശം ഊട്ടി വളർത്തുന്ന ജന്തുജാലങ്ങൾ വേറെ.
സംസ്കാരങ്ങൾ തഴച്ചതി തീരം എന്റെ ജനപദം വളർന്നെത്തിയോരം ജീവനും തന്നു ജീവിതം തന്നു സാഫല്യമേകുന്നു ധന്യതയാർന്ന ഒറ്റ ലോകത്തിൻ സഹജീവിതമായി തുടിക്കും അടയാളമാകും ഇവൾ നദി. തകതാരോ താരോ തകതാരോ തിന്തിമിതാരോ ദൈ തകതാരോ തകതാരോ ദൈ തകതാരോ തകതാരോ ദൈ തകതാരോ തകതാരോ. സംസ്കാരങ്ങളുടെ അണമുറിയാത്ത ജീവധാരയാണ് ഞാൻ തീർത്ത തീരങ്ങൾ. കാനനമധ്യത്തിലെ പുണ്യകേന്ദ്രമായ ശബരിമല, ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തീയ സമ്മേളനമായ മാരാമൺ കൺവെൻഷൻ, ഇവയ്ക്കൊക്കെ എന്റെ തീരം സാക്ഷ്യം വഹിക്കുന്നു. ആറന്മുള വള്ളംകളിയുടെ ആവേശത്തിമിർപ്പ്, വള്ളസദ്യയുടെ രുചിക്കൂട്ടുകൾ, കടമ്മനിട്ട പടയണിയുടെ രാഗവും താളവും, ഇവയെല്ലാം എന്റെ യാത്രയെ രസനീയമാക്കുന്നു. കലയും സംസ്കാരവും എന്റെ തീരങ്ങളിൽ പരിലസിക്കുന്നത് ഞാൻ കണ്ടു നിൽക്കും, അതിൽ ആഹ്ലാദിക്കും, അഭിമാനിക്കും. ഞാൻ പിന്നെയും മുന്നോട്ടൊഴുകും. പുണ്യനദി എന്നൊക്കെ എന്നെ വിളിക്കാറുണ്ട്. കേൾക്കുമ്പോൾ സന്തോഷമാണ്. എങ്കിലും എന്നെ മലിനീകരിക്കുന്നതിനും നശിപ്പിക്കുന്നതിനും പലർക്കും മടിയില്ല. പുണ്യനദിയെ നശിപ്പിക്കുന്നവർ. അതിശയം തോന്നുന്നുണ്ടോ? ഞാനത് തെളിച്ചു പറയാം. നിങ്ങളോടല്ലാതെ ആരോട് പറയാനാണ്? ഞാനും എന്റെ പോഷക നദികളും പലതരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മലനിരകൾ ഇപ്പോൾ പാറമടകൾക്ക് വേണ്ടി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ തായ് വഴികളിലെ ചെറു തോടുകൾ ഉത്ഭവിക്കുന്നത് അവിടെയാണ്. ക്വാറികൾക്ക് വേണ്ടി ഈ പ്രദേശങ്ങളിൽ നിന്നും വ്യാപകമായി മണ്ണ് നീക്കം ചെയ്യുന്നു. ജൈവ വൈവിധ്യം അപ്പാടെ നശിക്കുന്നു. ഇത് എന്നിലേക്കുള്ള നീർച്ചാലുകളെ ഇല്ലാതെയാക്കുന്നു. എന്നിലൂടെ ഒഴുകുന്ന ജലത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നു. കോളിഫോം ബാക്ടീരിയ അമിതമായി വർദ്ധിക്കുന്നു. അതിന്റെ ദുരന്തഫലം അനേകമായ ജീവജാലങ്ങളുടെ അവസാനമാണ്. എന്റെ ശക്തിയായ 288 കൈവഴികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ ഓർമ്മകൾക്കപ്പുറമാണ്. ബാക്കിയുള്ളവ കൂടി നശിച്ചാൽ ഞാനൊരു ഭൂതകാല കുളിർമ മാത്രമാകും. ഇങ്ങനെ ഒരു നദി ഉണ്ടായിരുന്നുവെന്ന് ആരെങ്കിലുമൊക്കെ പറയും. അതിലേക്കെത്തുന്ന കാലം അതിവിദൂരത്തല്ല. പതിയെ പതിയെ ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നശിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജലമില്ലെങ്കിൽ ഈ ഭൂമിക്ക് എന്ത് സംഭവിക്കുമെന്നറിയാമോ? കാടും മരങ്ങളും ജന്തുജാലങ്ങളും ഇല്ലാത്തൊരു ഭൂമി, കൃഷിയും പച്ചക്കറികളും പഴങ്ങളും ഇല്ലാത്തൊരു ലോകം, കലകളുടെയും സംസ്കാരങ്ങളുടെയും ശവപ്പറമ്പ്. അങ്ങനെയൊരു ലോകത്ത് നിങ്ങൾക്ക് ജീവിക്കാനാകുമോ? അല്ല, അങ്ങനെയൊരു സ്ഥലത്ത് നിങ്ങൾ ഉണ്ടാവുമോ? എന്റെ ഒഴുക്കിനെ തടഞ്ഞു നിർത്തിയാൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? ജലത്തിന്റെ ശക്തി
എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കും മറക്കാനാകാത്ത ദൃശ്യങ്ങൾ, മറക്കാൻ പാടില്ലാത്ത ദൃശ്യങ്ങൾ, ഇനിയും ആവർത്തിക്കാൻ ആരും ആഗ്രഹിക്കാത്ത ദൃശ്യങ്ങൾ. എന്റെയും എന്റെ കൈവഴികളുടെയും സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുത്തിക്കൊണ്ട് മാലിന്യങ്ങളും പോളകളും നിറച്ചും തീരങ്ങൾ കൈയേറിയും അശാസ്ത്രീയമായി തടയണകൾ കെട്ടിയും ശ്വാസം മുട്ടിച്ചാൽ എന്നിലെ ജലത്തിന് എങ്ങോട്ടെങ്കിലും ഒഴുകാതിരിക്കാനാകുമോ? നിങ്ങൾക്കറിയാമോ, പ്രളയങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്കും സ്വത്തിനും നാശമുണ്ടാവുമ്പോൾ നിങ്ങളെക്കാളും വേദനിക്കുന്നത് ഞാനാണ്. മാലിന്യങ്ങളാൽ മൂടി, ഇനി വയ്യ മാലിന്യങ്ങളാൽ മൂടി, ശ്വാസം കെടുത്തി പ്ലാസ്റ്റിക് പൂതപ്പിൽ വരിഞ്ഞു കെട്ടി, എല്ലാം മുട്ടിച്ചും താനേ മൂടിഞ്ഞും വികസന പേരിൽ ഗർഭം നടിച്ചും, ഓ എല്ലാം മൂട്ടിച്ചും താനേ മൂടിഞ്ഞും വികസന പേരിൽ ഗർഭം നടിച്ചും, ചുവടുകൾ തെറ്റി നൃത്തം പിഴച്ചു, ചലനം നിലച്ചു, മലിനം നിറഞ്ഞു. കെട്ടഴുകി നാറി കെട്ടിക്കിടപ്പായി ഉടഞ്ഞേ കിടക്കുന്നോരൻ ഗർഭപാത്രം, ഇനി വയ്യ മാലിന്യങ്ങളാൽ മൂടി, മാലിന്യങ്ങളാൽ മൂടി. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ മക്കളിൽ ചിലരെങ്കിലും എന്നെ കരുതുന്നുണ്ടല്ലോ. നശിച്ചു പോയ എൻ്റെ ഒരു പ്രധാന കൈവഴിയായ വരട്ടാറിനെ വീണ്ടെടുത്തതുപോലെ എൻ്റെ എല്ലാ കൈവഴികളും വീണ്ടെടുക്കണം. എനിക്കായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത് മാത്രം: രാസവസ്തുക്കളും മാലിന്യങ്ങളും പുഴയിലെത്തുന്നത് തടയണം. കയ്യേറ്റങ്ങൾ ഒഴിയണം. പോളകൾ നീക്കി ജൈവസമ്പത്ത് സംരക്ഷിക്കണം. എൻ്റെ തീരങ്ങളിലെ ജൈവ വൈവിധ്യത്തെ സംരക്ഷിച്ചു നൽകണം. വർഷങ്ങൾ എത്രയോ മുന്നിലൂടെ കടന്നുപോയി. എത്രയോ ജലം എന്നിലൂടെ ഒഴുകിപ്പോയി. എത്രയോ തലമുറകൾക്ക് സാക്ഷിയായി. അവരുടെ സ്വപ്നങ്ങളിലും സന്തോഷത്തിലും കണ്ണീരിലും ഒപ്പം കൂടി. എന്നെപ്പറ്റി ചിലർ പറഞ്ഞു,
ചിലർ എഴുതി, ചിലർ വരച്ചു. കുറേ പേർക്ക് സന്തോഷവും ആഹ്ലാദവുമൊക്കെ എനിക്കും നൽകാനായി. എനിക്കിനിയും നിങ്ങളെ കാണണം, കേൾക്കണം. നിങ്ങൾക്കിടയിലൂടെ നിങ്ങളിൽ ഒരാളായി ഒഴുകിക്കൊണ്ടേയിരിക്കണം. അതിന് നിങ്ങളുടെ കരുതലുണ്ടാകണം, ശ്രദ്ധയുണ്ടാകണം, പരിചരണമുണ്ടാകണം. മാറുക നമ്മൾ, മാറ്റുക നമ്മൾ, മാറ്റത്തിന്തിക്കാവുക നമ്മൾ. ഒന്നായി പാടാം, നൃത്തം ചെയ്യാം, നാളേക്കിന്നെയൊന്നിക്കാം. എന്നുമെന്നുമേ പാലൂട്ടിയൊരമ്മ മനസ്സിനെ തിളർക്കാതെ ഇനി ഞാൻ ഒഴുകട്ടെ. ദിം ദിം തകതിമി തതകതിമി ദിം ദിം തകതിമി തളാങ്കു തകതിമി ദിം ദിം തകതിമി തളാങ്കു തരികിട ദിം ദിം തകതിമി ദോ തക തക ദിം ദിം തകതിമി ദോ. കുതിച്ചു പായുന്നു ഞാൻ സ്നേഹരാഗങ്ങൾ കൂട്ടുതാളങ്ങൾ കൂട്ടുതാളം. ഒഴുകട്ടെ ഒഴുകട്ടെ ഒഴുകി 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 നിറയട്ടെ. എനിക്കിനിയും ഒഴുകണം തലമുറകളിലൂടെ, സംസ്കാരത്തിൻ്റെ പുതിയ വിളനിലങ്ങൾ കണ്ടുകൊണ്ട്, വഞ്ചിപ്പാട്ട് കേട്ടുകൊണ്ട്, മത്സ്യസമ്പത്തിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട്, ജൈവവൈവിധ്യത്തെ താലോലിച്ചുകൊണ്ട്. എനിക്കിനിയും ചിലത് ഭാവി തലമുറയ്ക്കായി ചെയ്യാനുണ്ട്. അവരിലേക്ക് ഞാൻ ഒഴുകി പരക്കട്ടെ. ഒപ്പം വരൂ, നിങ്ങൾ എൻ്റെ കൈകോർത്ത് പിടിക്കൂ. അങ്ങനെ കൈകോർത്ത്, കൈകൾ കോർത്ത് ഞാനില്ലെങ്കിലോ നീയില്ലെന്നൊരു ജൈവസത്യത്തിൻ പൊരുളറിഞ്ഞ